നമസ്കാരം, വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തലശ്ശേരി ഇല്ലത്തുതാഴയിൽ പോലീസ് നടത്തിയ റെയ്ഡിൽ ബോംബും ബോംബ് നിർമ്മാണ സാമഗ്രികളും കണ്ടെത്തി. 2 ബോംബും 8 സ്റ്റീൽ കണ്ടെയ്നറുമാണ് പിടിച്ചെടുത്തത്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അവാർഡ് കോടിയേരി മലബാർ ക്യാൻസർ സെന്ററിന്. സെന്ററിന് അവാർഡ് ലഭിക്കുന്നത് 6 തവണ. അത്യാധുനിക സൗകര്യങ്ങളടങ്ങിയ സ്വകാര്യ ബസ് കണ്ണൂർ ജില്ലയിൽ സർവീസ് ആരംഭിച്ചു. സർവീസ് നടത്തുന്നത് കൂത്തുപറമ്പ് ആയിത്ത റൂട്ടിലോടുന്ന ജനകീയ ബസ്. ലോകകപ്പ് മത്സരം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കളിയാരവം വിപണിയിലുമെത്തി. ഇഷ്ട ടീമുകളുടെ ജേഴ്സിയും പതാകയും നിർമ്മിച്ച് ചെറുകിട ഗാർമെന്റ്സ് യൂണിറ്റുകൾ. വാർത്തകൾ വിശദമായി. തലശ്ശേരി ഇലത്തുതാഴ പ്രദേശത്ത് പോലീസ് നടത്തിയ റെയ്ഡിൽ ബോംബും ബോംബ് നിർമ്മാണ സാമഗ്രികളും കണ്ടെത്തി. 2 ബോംബും 8 സ്റ്റീൽ കണ്ടെയ്നറുമാണ് കണ്ടെത്തിയത്. ബോംബ് കണ്ടെത്തിയ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിലും പരിശോധന തുടരാനാണ് പോലീസിന്റെ തീരുമാനം. CPM BJP സംഘർഷം നിലനിൽക്കുന്ന തലശ്ശേരി ഇല്ലത്തുതാഴയിൽ നിന്നും 2 സ്റ്റീൽ ബോംബ് കണ്ടെടുത്തു. ബോംബ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന 8 സ്റ്റീൽ കണ്ടെയ്നറുകളും പിടികൂടി. ആൾതാമസമില്ലാത്ത ക്വാർട്ടേഴ്സിന് പിറകിൽ ഒളിപ്പിച്ചു വെച്ച നിലയിലുള്ള ബോംബുകളാണ് പോലീസ് നടത്തിയ റെയ്ഡിൽ പിടികൂടിയത്. തുടർന്ന് നടത്തിയ തിരച്ചിലാണ് സ്റ്റീൽ കണ്ടെയ്നറുകളും കണ്ടെടുത്തത്. ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും റെയ്ഡിൽ പങ്കെടുത്തു. ഉഗ്ര സ്ഫോടകശേഷിയുള്ളതും അടുത്തിടെ നിർമ്മിച്ചതുമാണ് ബോംബുകളെന്ന് ബോംബ് സ്ക്വാഡ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. സംഘർഷം നിലവിലുള്ള പ്രദേശത്ത് കഴിഞ്ഞ ദിവസം രാത്രി വീട്ടിലേക്ക് പോവുകയായിരുന്ന മധ്യവയസ്കന് നേരെ അജ്ഞാതർ ബോംബ് എറിഞ്ഞിരുന്നു. എറിഞ്ഞ ബോംബ് ഇയാളുടെ ദേഹത്ത് തട്ടാതെ പിറകിൽ വീണ് ഉഗ്രശബ്ദത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇരുട്ടിൽ നടന്ന അക്രമത്തിൽ തലനാരിഴയ്ക്കാണ് ഇയാൾ രക്ഷപ്പെട്ടത്. 3 ദിവസം മുൻപേ കൊടിമരം നശിപ്പിക്കലിൽ തുടങ്ങി കച്ചവടക്കാരനെ ഭീഷണിപ്പെടുത്തലും ഹർത്താലും പിക്കറ്റ് പോസ്റ്റിലെ പോലീസുകാരനെ കയ്യേറ്റം ചെയ്യലും ഉൾപ്പെടെ പ്രദേശത്ത് നടന്നിരുന്നു. ഇതേ തുടർന്നാണ് ആയുധങ്ങൾക്കും സ്ഫോടക വസ്തുക്കൾക്കുമായി പോലീസ് വ്യാഴാഴ്ച രാവിലെ റെയ്ഡ് നടത്തിയത്. ബോംബുകളും ബോംബ് നിർമ്മാണ സാമഗ്രികളും കണ്ടെടുത്ത സാഹചര്യത്തിൽ റെയ്ഡ് തുടരാനാണ് പോലീസിന്റെ തീരുമാനം. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അവാർഡ് കോടിയേരി മലബാർ ക്യാൻസർ സെന്ററിന് ലഭിച്ചു. മലിനീകരണ നിയന്ത്രണ സംവിധാനത്തിൽ മികവ് കാട്ടിയതിന് തുടർച്ചയായി 6 തവണയാണ് സെന്ററിന് അവാർഡ് ലഭിക്കുന്നത്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് മെഡിക്കൽ കോളേജുകൾ, ആശുപത്രികൾ, സ്വയംഭരണ സ്ഥാപനം എന്നിവയ്ക്ക് ഏർപ്പെടുത്തിയ അവാർഡിൽ 2 സ്ഥാനമാണ് തലശ്ശേരി മലബാർ ക്യാൻസർ സെന്ററിന് ലഭിച്ചത്. 3000 ആളുകൾ ദിനംപ്രതി വന്നുപോകുന്ന സ്ഥാപനത്തിലെ ശുചിത്വം മാതൃകാപരമാണ്. ശാസ്ത്രീയമായ മാലിന്യ ശേഖരണവും തരംതിരിക്കലും സംസ്കരിക്കലും നടത്തുന്ന സെന്ററിന് 2011 മുതൽ 6 തവണ സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അവാർഡ് ലഭിച്ചു വരുന്നുണ്ട്. സെന്ററിൽ ദിവസം 400 കിലോ മാലിന്യം സംസ്കരിക്കാൻ സാധിക്കുന്ന പ്ലാന്റ് പ്രവർത്തിക്കുന്നുണ്ട്. ഈ പ്ലാന്റിലെ ജലം ശുദ്ധീകരിച്ച് ഹോസ്പിറ്റൽ ക്യാമ്പസിൽ പച്ചക്കറി കൃഷി നടത്തുകയും ഈ വിഷരഹിത പച്ചക്കറി ക്യാന്റീനിൽ ഭക്ഷണം ഉണ്ടാക്കാൻ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ജീവനക്കാരുടെ കൂട്ടായ പരിശ്രമമാണ് വീണ്ടും അവാർഡ് ലഭിക്കാൻ ഇടയാക്കിയതെന്ന് സെന്റർ അധികൃതർ പറഞ്ഞു. കൂടി കാരണം ഫണ്ട് ചെലവഴിക്കുന്നതിന് അതുപോലെ ഇതുപോലെയുള്ള മലിനീകരണ മാർഗങ്ങളിലൊക്കെ നിയന്ത്രണമുള്ള ഒരു സ്ഥാപനത്തിൽ ഇങ്ങനൊരു ശുചിത്വ അവാർഡ് കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അതിന് ഒരു കമ്മിറ്റി MCC സന്ദർശിക്കുകയും ഞങ്ങൾ അവിടെ സ്വീകരിച്ച നടപടികൾ വിലയിരുത്തിയതിനു ശേഷമാണ് ഇതിനോട് അവാർഡ് കിട്ടിയത്. അപ്പൊ അതിൽ പ്രത്യേകമായി അവർ നോട്ട് ചെയ്തിരിക്കുന്നത് ഞങ്ങൾ ആ സ്ഥാപനത്തിൽ നടത്തുന്ന ഊർജ സംരക്ഷണ പ്രവർത്തനങ്ങൾ, അതുപോലെ അതിനകത്തുള്ള എഫ്ലുവൻറ്റ് ട്രീറ്റ്മെന്റ് പ്ലാൻ ETP പ്രവർത്തന വിലവുമൊക്കെയാണ്. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ ആരോഗ്യമന്ത്രി KK ശൈലജയിൽ നിന്ന് 50,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങിയ അവാർഡ് സെന്റർ അധികൃതർ ഏറ്റുവാങ്ങി. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ പ്രമോദ് ശങ്കർ, CS പത്മകുമാർ, KT സുദീപ്, AF ഷൈനി എന്നിവർ പങ്കെടുത്തു. അത്യാധുനിക സൗകര്യങ്ങളടങ്ങിയ കണ്ണൂർ ജില്ലയിലെ സ്വകാര്യ ബസ് സർവീസ് ആരംഭിച്ചു. കൂത്തുപറമ്പ് ആയിത്ത റൂട്ടിലോടുന്ന ജനകീയ ബസ്സാണ് സർവീസ് തുടങ്ങിയത്. PK ശ്രീമതിന്റെ ചരംപി ബസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. കേന്ദ്ര സർക്കാർ ബസ്സുകൾക്ക് നിഷ്കർഷിച്ചിട്ടുള്ള കളർ കോഡും ബോഡി കോഡും അംഗീകരിച്ചുവെന്ന ആദ്യത്തെ ബസ്സെന്ന അവകാശം ഇനി ആയിത്തറ കൂത്തുപറമ്പ് റൂട്ടിലോടുന്ന ആയിത്തറ ജനകീയ ബസ്സിന്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപെയാണ് തലശ്ശേരി RTO ഓഫീസിൽ ബസ് രജിസ്റ്റർ. ബസ് ഈ റൂട്ടിൽ സർവീസ് ആരംഭിച്ചു. PK ശ്രീമതിന്റെ ചരംപി ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. ഫ്ലാഗ് ഓഫിനാണ് എന്നെ ക്ഷണിച്ചത്. അപ്പൊ ഞാൻ പ്രതീക്ഷിച്ചത് ഒരു പരിപാടിയൊന്നും ആയിട്ടല്ല, ഇന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യണമെന്ന് മാത്രമേ എന്നോട് പറഞ്ഞിരുന്നുള്ളൂ. ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടാവുമെന്നൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കൊട്ട് അറിയില്ല. പക്ഷെ ഇവിടെ എത്തിയപ്പോ കണ്ടത് ഒരു വലിയ, ഒരു പക്ഷേ ഒരു നാട്ടിലെ ജനങ്ങളാകെ ഒന്നിക്കുന്ന ഒരു വലിയ പരിപാടിയായിട്ടാണ് ഞാൻ ഇവിടെ കണ്ടത്.
ഞാൻ ഇവിടെ വളരെ വൈകിയാണ് എത്തിയത്. എത്തിയതിനെ ഒരു ക്ഷമ ഞാൻ നിങ്ങളോട് ചോദിക്കേണ്ടതുണ്ട്. പക്ഷെ എങ്കിലും അത് എന്തുകൊണ്ട് വൈകി എന്നുള്ളതിനെ സംബന്ധിച്ച് നിങ്ങൾ അറിയേണ്ടത്, ഞാൻ നിശ്ചയിച്ച പരിപാടി ആയിത്രമമ്പ്രം ഹയർ സെക്കൻഡറി സ്കൂളിലാണെങ്കിലും അവിടെ പോകുന്നതിന് മുമ്പ് മറ്റൊരു പരിപാടിയിലേക്ക് എന്റെ സഹോദരൻ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സുധീർ കുമാർ എം നന്ദനൻ അധ്യക്ഷനായി, വി ലക്ഷ്മണൻ, ഷാജി കരിപ്പായി, ആർ ഷീല, കെ ഷിബു, എൻ തങ്കമണി തുടങ്ങിയവർ സംസാരിച്ചു. കൂത്തുപറമ്പിനടുത്തുള്ള ആയിത്തറയിലെ 150 പേരടങ്ങുന്ന ജനകീയ കമ്മിറ്റിയോടെയാണ് ബസ് സർവീസ് നടത്തുന്നത്. ആയിത്തറ സ്വദേശിയായ മനോജ് മാറലയുടെ പേരിലാണ് ബസ് രജിസ്റ്റർ ചെയ്തത്. നിരവധി സുരക്ഷാ സംവിധാനങ്ങളാണ് പുതുതായി ഇറങ്ങിയ ഈ ബസ്സിന് ഒരുക്കിയിരിക്കുന്നത്. 2 എയർ ഡോർ, 3 എമർജൻസി എക്സിറ്റ് ഡോർ, ഫയർ കിറ്റ്, അടിയന്തര ഘട്ടങ്ങളിൽ യാത്രക്കാർക്ക് ഗ്ലാസ് തകർക്കാനായി ചുറ്റുക, ഡ്രൈവറുടെ സീറ്റിനടുത്തായി ഡ്രൈവർക്ക് സ്ഥലം വിളിച്ചു വരാൻ കഴിയും വിധം മൈക്ക് സെറ്റ്, എക്സിറ്റ് വിൻഡോസ്, ആളുകൾക്ക് പെട്ടെന്ന് റൂട്ട് മനസ്സിലാക്കാൻ LED ഡിജിറ്റൽ ബോർഡ് തുടങ്ങിയ ഒട്ടേറെ സൗകര്യങ്ങളാണ് പുതിയ ബസ്സിലുള്ളത്. യാത്രക്കാർക്ക് കൂടുതൽ സുരക്ഷ മുൻനിർത്തിയാണ് കേന്ദ്ര ഗവൺമെന്റ് ഈ നിയമം കൊണ്ടുവന്നത്. പഴയ കാലത്തുള്ള ബോഡിയേക്കാൾ വ്യത്യസ്തമായാണ് ആയിത്തറ ജനകീയം നാട്ടുകാരെ സമർപ്പിച്ചിരിക്കുന്നത്. കോട്ടയത്തു നിന്നാണ് ബസിന്റെ ബോഡി രൂപീകരിച്ചിട്ടുള്ളത്. ഇതുവരെ ഈ റൂട്ടിൽ ആയിത്തറ ജനകീയം എന്ന പഴയ ബസ്സാണ് സർവീസ് നടത്തിയിരുന്നത്. എന്നാൽ ഇനി മുതൽ വ്യത്യസ്തമാർന്ന പുതിയ ഈ ബസ്സാണ് സർവീസ് നടത്തുക. നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ലോകകപ്പ് മത്സരം ആരംഭിക്കാൻ 2 ആഴ്ച മാത്രം അവശേഷിക്കെ കളിയാരവം വിപണിയിലുമെത്തി. ഇഷ്ട ടീമുകളുടെ ജേഴ്സിയും പതാകയും തേടി നിരവധി പേരാണ് കടകളിൽ എത്തുന്നത്. നിരവധി ചെറുകിട യൂണിറ്റുകളാണ് ജേഴ്സികളും പതാകകളും തയ്യാറാക്കുന്നത്. റഷ്യയിലെ പുൽമൈതാനങ്ങളിൽ പന്തുരുളാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ വാനോളമെത്തിയിരിക്കുകയാണ് കളിയാവേശം. ഇഷ്ട ടീമുകളുടെ ജേഴ്സികളും പതാകയും തൊപ്പിയുമെല്ലാം സ്വന്തമാക്കിയാണ് ഫുട്ബോൾ പ്രേമികൾ ആവേശം പ്രകടിപ്പിക്കുന്നത്. വിവിധ തരത്തിലുള്ള ജേഴ്സികൾക്ക് പുറമെ തൊപ്പികൾ, കൊടിക്കൂറകൾ, തോരണങ്ങൾ, കുടകൾ എന്നിവയെല്ലാമാണ് വിപണിയിൽ എത്തിയിട്ടുള്ളത്. 25 രൂപ മുതൽ 250 രൂപ വരെ വിലയുള്ള വിവിധ തരത്തിലുള്ള പതാകകളാണ് പ്രധാനമായും വിപണിയിലുള്ളത്. അതോടൊപ്പം വിവിധ വർണ്ണങ്ങളിലുള്ള ടീഷർട്ടുകളും മാർക്കറ്റിൽ യഥേഷ്ടം സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ബ്രസീൽ, അർജന്റീന, ജർമ്മനി, ഇംഗ്ലണ്ട്, സ്പെയിൻ, പോർച്ചുഗൽ, മെക്സിക്കോ തുടങ്ങിയ ടീമുകളുടെ ജേഴ്സികളാണ് വിറ്റഴിക്കപ്പെടുന്നതിൽ ഏറെയും. ലോകകപ്പ് ആരവം വൻ സാധ്യതകളാണ് വിപണിയിലും ഉണ്ടാക്കിയിരിക്കുന്നത്. അതോടൊപ്പം നിരവധി പേർക്ക് തൊഴിലവസരങ്ങളും സൃഷ്ടിച്ചിരിക്കുകയാണ്. നേരത്തെ തിരുപ്പൂർ, തിരുനെൽവേലി, ബാംഗ്ലൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ചെറുകിട ഗാർമെന്റ്സ് യൂണിറ്റുകളാണ് ഇത്തരം ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത്. ഫുട്ബോൾ മാമാകം ആരംഭിക്കുന്നതോടെ വിപണി ഇനിയും സജീവമാകുമെന്ന വിശ്വാസത്തിലാണ് വ്യാപാരികളും തൊഴിലാളികളും. ഞങ്ങൾ ലോകകപ്പ് ഫുട്ബോളിന്റെ കൊടികൾ അടിക്കുകയാണ്. 5-6 പേരുണ്ട് അടിക്കുന്നത്. ഒരുപാട് പേര് വാങ്ങാൻ വരുന്നുണ്ട്. ഇനി ലോകകപ്പ് അടുത്തോണ്ടിരിക്കുമ്പോൾ തരവ് കൂടുന്നതാണ്. KP ഷജിത്തിനൊപ്പം റിപ്പോർട്ടർ കണ്ണൂർ. അമിത ലഗേജുമായി എത്തുന്ന യാത്രക്കാരിൽ നിന്നും അധിക നിരക്കും പിഴയും ഈടാക്കാനൊരുങ്ങി റെയിൽവേ. എല്ലാ റെയിൽവേ സോണിലും പ്രത്യേക ദൗത്യമെന്ന നിലയിലാണ് ഇത് നടപ്പിലാക്കുന്നത്. നിയമപ്രകാരം ഓരോ യാത്രികനും ട്രെയിനിൽ കൊണ്ടുപോകാവുന്ന ലഗേജിന് നിശ്ചിത അളവുണ്ട്. എന്നാൽ പല യാത്രക്കാരും ഇത് പാലിക്കാറില്ല. ഇവരുടെ സഹയാത്രികർക്ക് അസൗകര്യം സൃഷ്ടിക്കുകയും പരാതി ഉയരാൻ കാരണമാകാറുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് അമിത ലഗേജുമായി യാത്ര ചെയ്യുന്നവർക്ക് അധിക നിരക്കും പിഴയും ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്. അനുവദിച്ചിലും അധിക ഭാരമായി യാത്ര ചെയ്താൽ 6 ഇരട്ടി പിഴ ഈടാക്കാനാണ് നീക്കം. അധിക ലഗേജിന് വിമാനങ്ങളിലേതിന് സമാനമായി അധിക നിരക്ക് ഈടാക്കാമെന്ന് റെയിൽവേയുടെ നിയമത്തിൽ പറയുന്നുണ്ട്. അധികം ലഗേജ് ഉണ്ടെങ്കിൽ ഇത് മുൻകൂർ ബുക്ക് ചെയ്യണമെന്നും ലഗേജ് വാനിൽ ഇവ കൊണ്ടുപോകാമെന്നുമാണ് നിയമത്തിൽ പറയുന്നത്. ജൂൺ ആദ്യവാരം മുതൽ എല്ലാ സോണിലും ഇത് നടപ്പാക്കും. നിയമപ്രകാരം ഫസ്റ്റ് ക്ലാസ് AC കോച്ചിലെ യാത്രക്കാരന് സൌജന്യമായി കൊണ്ടുപോകാവുന്ന ലഗേജിന്റെ ഭാരം 70 കിലോയും പരമാവധി ഭാരം 150 കിലോയുമാണ്. സെക്കൻഡ് ക്ലാസ് AC യാത്രക്കാരന് സൌജന്യമായി കൊണ്ടുപോകാവുന്ന ഭാരം 50 കിലോയും പരമാവധി ഭാരം 100 കിലോയുമാണ്. സ്ലീപ്പർ ക്ലാസിനെയും സെക്കൻഡ് ക്ലാസിനെയും യാത്രികർക്ക് സൌജന്യമായി കൊണ്ടുപോകാവുന്ന ഭാരം 40 കിലോയും 35 കിലോയുമാണ്. നിപ്പ ഭീതിയിൽ പഴം വിപണി വലിയ തകർച്ച നേരിട്ടതായി വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 10,000 കോടിയിലേറെ രൂപയുടെ നഷ്ടമാണ് പഴം വിപണിക്ക് ഉണ്ടായതെന്ന് കരുതുന്നു. ഭീതി മാറിയതോടെ പഴവിപണി ഇപ്പോൾ സജീവമായി തുടങ്ങിയിട്ടുണ്ട്. നിപ്പ ഭീതിയെ തുടർന്ന് 10 ദിവസം കൊണ്ട് സംസ്ഥാനത്തെ പഴവിപണിയിൽ 10,000 കോടിയിലേറെ രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. പ്രതിദിനം കേരളത്തിൽ 2,000 കോടിയുടെ ബിസിനസ്സാണ് നടന്നിരുന്നത്. ഇത് 1,000 കോടിക്ക് താഴെയായി. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ 25% പോലും കച്ചവടം ഈ ദിവസങ്ങളിൽ നടന്നില്ല.
പ്രതിദിനം 200 ലോഡ് പഴങ്ങൾ കേരളത്തിലെത്തിച്ചിരുന്നത് 100 ലോഡായി കുറച്ചു. ചില ദിവസങ്ങളിൽ 75 ലോഡ് പഴങ്ങൾ മാത്രമാണ് കേരളത്തിലേക്ക് വന്നത്. റമസാൻ വിപണിയിൽ പ്രതിദിനം 4000 കോടിയുടെ കച്ചവടം പ്രതീക്ഷിച്ചപ്പോഴാണ് നിപ ഭീതിയെ തുടർന്ന് 1000 കോടിക്കും താഴെയെത്തിയത്. ആന്ധ്ര, കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് പഴങ്ങൾ എത്തുന്നത്. നിപ ഭീതി ഏറ്റവും ബാധിച്ചത് ചില്ലറ പഴവ്യാപാരികളെയാണ്. ആരും വാങ്ങാനില്ലാതെ പഴങ്ങൾ നശിക്കുകയും ചെയ്തു. കേരളത്തിലേക്ക് പഴമെത്തിക്കുന്ന കൃഷിക്കാർക്കും വൻ നഷ്ടമാണ് ഉണ്ടായത്. എന്നാൽ പേടി കുറഞ്ഞതോടെ പഴവിപണി വീണ്ടും സജീവമായി തുടങ്ങി. നിലവിൽ 150 ലോഡ് വരെ പഴങ്ങൾ ദിവസവും സംസ്ഥാനത്തെത്തുന്നു. ക്ഷേത്രത്തിലേക്ക് ഇളനീർക്കാവ് കൊണ്ടുവരുന്ന ഭക്തർക്ക് സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ലഘുഭക്ഷണങ്ങളും പാനീയവും വിതരണം ചെയ്തു. തപാൽ ജീവനക്കാരുടെ ശമ്പള ഘടന പരിഷ്കരിച്ചു. 300,000-ലേറെ ജീവനക്കാർക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കും. ശമ്പള പരിഷ്കരണം ആവശ്യപ്പെട്ട് തപാൽ ജീവനക്കാർ നേരത്തെ സമരം നടത്തിയിരുന്നു. ഗ്രാമീണ തപാൽ ജീവനക്കാരുടെ ശമ്പള ഘടനയും ആനുകൂല്യങ്ങളും പരിഷ്കരിച്ചു. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ മാതൃകയിൽ ക്ഷാമബത്ത വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ബുധനാഴ്ച ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടായത്. ശമ്പള പരിഷ്കരണം ആവശ്യപ്പെട്ട് തപാൽ ജീവനക്കാർ സമരം നടത്തി വരികയായിരുന്നു. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ, അസിസ്റ്റന്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ എന്നിങ്ങനെ 2 തസ്തികകൾ തിരിച്ചാണ് ശമ്പള ഘടന പരിഷ്കരിച്ചിരിക്കുന്നത്. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർക്ക് 12,000 രൂപയും അസിസ്റ്റന്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർക്ക് 10,000 രൂപയും കുറഞ്ഞ ശമ്പളം നിശ്ചയിച്ചു. റിസ്ക് ആൻഡ് ഹാൻഡ്ഷിപ്പ് അലവൻസ് എന്ന പേരിൽ പുതിയ ഭത്തയും അവതരിപ്പിച്ചിട്ടുണ്ട്. ശമ്പള പരിഷ്കരണത്തിനായി 2018-19 വർഷം 1,257.75 കോടി രൂപയാണ് വേണ്ടിവരിക. 3.7 ലക്ഷം തപാൽ ജീവനക്കാർക്ക് ശമ്പള പരിഷ്കരണത്തിന്റെ ആനുകൂല്യം ലഭ്യമാകും. കൂടുതൽ വാർത്തകൾ ഇടവേളയ്ക്ക് ശേഷം. Diamonds 31st year jewelry festival. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സ്നേഹ സമ്മാന പദ്ധതി. നറുക്കെടുപ്പിലൂടെ ആഴ്ചതോറും സമ്മാനങ്ങൾ, മാസം തോറും സ്വർണ നാണയങ്ങൾ. മെഗാ ബമ്പർ സമ്മാനം, മാരുതി സ്വിഫ്റ്റ് കാർ. മെഗാ ബമ്പർ നറുക്കെടുപ്പ് 2018 ഉത്രാടം നാളിൽ. അന്നും ഇന്നും എന്നും അപർണ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എ ബോണ്ട് ഫോർ എവർ സിൻസ് 1986. മാഹി കോഓപ്പറേറ്റീവ് കോളേജ് ഓഫ് ടീച്ചർ എഡ്യൂക്കേഷൻ, പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അഫിലിയേഷനുള്ള നാഷണൽ കൌൺസിൽ ഫോർ ടീച്ചർ എഡ്യൂക്കേഷന്റെയും കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെയും അംഗീകാരത്തോടുകൂടി സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന മാഹിയിലെ ഏക BEd കോളേജ്. ഇംഗ്ലീഷ്, കോമേഴ്സ്, ഫിസിക്കൽ സയൻസ്, നാച്ചുറൽ സയൻസ്, മാത്തമാറ്റിക്സ്, സോഷ്യൽ സയൻസ് മുതലായ വിഷയങ്ങളിൽ പ്രവേശനം തുടർന്നുകൊണ്ടിരിക്കുന്നു. സീറ്റുകൾ പരിമിതം. അപേക്ഷാ ഫോറത്തിനും മറ്റ് വിശദ വിവരങ്ങൾക്കും ബന്ധപ്പെടുക. മൊബൈൽ 9495050095. ഓഫീസ് 0490233975. 8281-3485-11. റേസ് കോളേജ്, KSFE ബിൽഡിംഗ്, പാലൂർ. +1, +2 സയൻസ് കോമേഴ്സ് ക്ലാസുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. 6 മുതൽ 10 വരെ ക്ലാസുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. CBSE, SCERT, ഇംഗ്ലീഷ്, മലയാളം സിലബസുകളിൽ ക്ലാസുകൾ. വിശാലമായ ക്ലാസ് മുറികൾ, തികഞ്ഞ അച്ചടക്കം, മികച്ച പഠനാന്തരീക്ഷം, പരിചയസമ്പന്നരും പുരസ്കാര ജേതാക്കളുമായ അധ്യാപകർ. ഞങ്ങളുടെ ലക്ഷ്യം എല്ലാ വിഷയങ്ങളിലും A+. എ യൂണിറ്റ് ഓഫ് മാത്തമാറ്റിക്സ് അക്കാദമി. റേസ് കോളേജ്, KSFE ബിൽഡിംഗ്, പാനൂർ. ഫോൺ 9446990. Virtual Interactive Business Experiment Systems. VIBES. Focus on Real Business. തികച്ചും പ്രായോഗിക രീതിയിലൂടെ നോൺ കൊമേഴ്സ് വിദ്യാർത്ഥികളെ പോലും അക്കൗണ്ടിംഗ് മേഖലയിൽ പ്രൊഫഷണലാക്കി തീർക്കുന്ന ശ്രീ ശങ്കരാചാര്യയുടെ വൈബ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യൂണിവേഴ്സിറ്റി അംഗീകൃതം. ഇന്ത്യയിലും വിദേശത്തുമായി നിരവധി തൊഴിലവസരങ്ങൾ. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനു വേണ്ടിയും ബന്ധപ്പെടുക ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ. Grow bigger in life with the biggest computer center. തലശ്ശേരി അമൃത വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ CBSE 10+2 പരീക്ഷകളിൽ ഉന്നത വിജയം. 10-ാം ക്ലാസ്സിൽ 100% വിജയം, 61% ഡിസ്റ്റിങ്ഷൻ, 30% ഫസ്റ്റ് ക്ലാസ്. +2 കൊമേഴ്സിൽ 100% വിജയം,
94% മാർക്കോടെ വിഷ്ണുപ്രിയ ഒന്നാം സ്ഥാനത്ത്. പ്ലസ് ടു സയൻസ് വിഭാഗത്തിൽ കണക്കിൽ 100-ൽ 100 മാർക്കോടെ അമൽ കെ പി ഓവറോൾ ടോപ്പറായി. അമൃത വിദ്യാലയത്തിൽ പ്ലസ് ടുവിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ലക്ഷ്യ ഗ്രൂപ്പിന്റെ എൻട്രൻസ് കോച്ചിങ്ങും ആവശ്യമുള്ളവർക്ക് ഹോസ്റ്റൽ സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. ഫോൺ 0490235777235842 9. ഒൻപത് നിലകളിലായി കേരളത്തിലെ ഏറ്റവും വലിയ ഫേർണിച്ചർ ഷോറൂമായ സുനിതയിൽ ഈസ്റ്റർ വിഷു സമ്മർ സെയിൽ. നേടു ഫേർണിച്ചറുകൾക്ക് 50% വരെ ഡിസ്കൗണ്ട്. 99,990 രൂപയ്ക്ക് രണ്ട് ബെഡ്റൂം സെറ്റ്, ഒരു കോർണർ സോഫ, ഒപ്പം 6 കസേരയോട് കൂടിയ ഒരു ഡൈനിങ് ടേബിൾ. ആധുനിക അടുക്കള ഇനി നിങ്ങൾക്കും സ്വന്തം. ഓറഞ്ച് പില്ലർ കിച്ചൺ ആൻഡ് ഇന്റീരിയർ, പ്രത്യേകം തയ്യാറാക്കിയ കിച്ചൺ ആൻഡ് ഇന്റീരിയർ സെക്ഷൻ 6 നിലയിൽ. ഇന്ത്യയിലെവിടെയും ഫ്രീ ഹോം ഡെലിവറി, 0% ഫിനാൻസ് സൗകര്യത്തോടെ EMI. സുനിത ഫർണിച്ചർ, സുനിത ടവർ, താമക്കര, കണ്ണൂർ. എ വേൾഡ് ക്ലാസ് ഫർണിച്ചർ ഷോറൂം ഫോർ ഓൾ. വാർത്തകൾ തുടരുന്നു. തലശ്ശേരി നഗരമധ്യത്തിൽ ബാങ്ക് ജീവനക്കാരി പുന്നോലിളി വിൽന വെടിയേറ്റ് മാറ്റിയ സംഭവത്തിൽ അന്വേഷണം എങ്ങും എത്തുന്നില്ല. വിൽനയുടെ മാതാപിതാക്കൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയെങ്കിലും ഇതിലും തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല. തലശ്ശേരി ലോഗൻസ് റോഡിലെ റാണി പ്ലാസയിൽ പ്രവർത്തിക്കുന്ന IDBI ബാങ്ക് തലശ്ശേരി ശാഖയിലെ സെയിൽസ് സെക്ഷൻ ജീവനക്കാരിയായ പുന്നോലിലെ വിൽന വിനോദ് ബാങ്കിനുള്ളിൽ വെടിയേറ്റ് മരിച്ച കേസിന്റെ അന്വേഷണമാണ് പാതിവഴിയിൽ നിലച്ചിട്ടുള്ളത്. മകളുടെ മരണത്തിൽ അന്വേഷണം നിലച്ച സ്ഥിതിയാണെന്നും അടിയന്തരമായി ഇടപെടണമെന്നും കാണിച്ച് വിൽനയുടെ മാതാവ് സുധ ഉന്നത ഉദ്യോഗസ്ഥർക്ക് നൽകിയ പരാതിക്കും മറുപടിയില്ല. കേസിൽ വഴിത്തിരിവാകുമെന്ന് കരുതിയ ടെസ്റ്റ് ഫയർ നടത്താൻ പോലും അധികൃതർക്ക് ഇനിയും സാധിച്ചിട്ടില്ല. വെടിവെപ്പ് നടന്ന ബാങ്കിൽ ഫോറൻസിക് സംഘം നടത്തിയ പരിശോധനയിൽ വെടിയേറ്റ് വിൽനയുടെ തല ചിതറിയതിൽ അസ്വാഭാവികത കണ്ടെത്തിയതോടെയാണ് ഈ കേസിൽ കൂടുതൽ ദുരൂഹത ഉയർന്നത്. പരിയാരം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് മെഡിസിൻ തലവനും പോലീസ് സർജനുമായ ഡോക്ടർ ഗോപാലകൃഷ്ണ പിള്ളയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം സംഭവസ്ഥലത്ത് നടത്തിയ പരിശോധനയിലാണ് വെടിയേറ്റ് തല ചിതറിയതിൽ അസ്വാഭാവികത കണ്ടെത്തിയത്. 1 മീറ്ററിനപ്പുറത്തു നിന്നാണ് വെടിയുതിർത്തതെന്നാണ് പരിശോധനയിൽ വ്യക്തമായത്. എന്നാൽ ഈ അകലത്തിൽ വെടിയുതിർന്നാൽ തലയോട്ടിയും തലച്ചോറും ചിതറിപ്പോകുന്ന തരത്തിലുള്ള പരിക്കേൽക്കില്ലെന്നാണ് ഡോക്ടർ ഗോപാലകൃഷ്ണ പിള്ളയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഇത്തരത്തിൽ ഗൗരവമേറിയ റിപ്പോർട്ട് ഫോറൻസിക് സംഘം കൊടുത്തിട്ടും അന്വേഷണം ഗൗരവമായി മുന്നോട്ട് പോകാത്തതും ടെസ്റ്റ് ഫയർ നടക്കാത്തതും ദുരൂഹതയുളവാക്കുന്നുണ്ട്. കേസിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിനാണ് ടെസ്റ്റ് ഫയർ നടത്താൻ അന്വേഷണ സംഘം തീരുമാനിക്കുകയും ഇതിന്റെ ഭാഗമായി വെടിപൊട്ടിയ ഡബിൾ ബാരൽ തോക്ക് കോടതിയുടെ അനുമതിയോടെ പരിശോധനയ്ക്കായി തിരുവനന്തപുരത്തേക്ക് അയക്കുകയും ചെയ്തത്. തോക്ക് ബാലിസ്റ്റിക് വിദഗ്ധർ പരിശോധിച്ച ശേഷം ടെസ്റ്റ് ഫയർ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് പോലീസ് വ്യക്തമാക്കിയിരുന്നത്. ഇതിനിടെ വിൽനയുടെ മരണത്തിൽ 30 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വിൽനയുടെ ഭർത്താവ് പുന്നോൾ കൊമ്മൽ വയൽ പൂജ ഹൌസിൽ സംഗീത് അഡ്വക്കേറ്റ് OG പ്രേമരാജൻ മുഖാന്തരം നൽകിയ ഹർജി കോടതിയുടെ പരിഗണനയിലാണുള്ളത്. നഷ്ടപരിഹാര ഹർജിയുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കെട്ടിവെക്കേണ്ട തുക ഒഴിവാക്കി തരണമെന്ന സംഗീതിന്റെ ഹർജിയും കോടതിയുടെ പരിഗണനയിലാണ്. മരണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്നും വിൽന തങ്ങളുടെ സ്ഥാപനത്തിലെ ജീവനക്കാരിയല്ലെന്നുമാണ് ബാങ്ക് അധികൃതർ സ്വീകരിച്ചിട്ടുള്ള നിലപാട്. ഇക്കാര്യം നേരത്തെ കോടതിയെയും ഇൻഡസ്ട്രിയൽ ട്രൈബ്യൂണലെയും അവർ അറിയിക്കുകയും ചെയ്തിരുന്നു. 2016 ജൂൺ 2 രാവിലെ 9:50 വിൽന വിനോദ് ബാങ്കിനുള്ളിൽ വെടിയേറ്റ് മരിച്ചത്. സംഭവത്തിൽ സെക്യൂരിറ്റി ജീവനക്കാരനായ അഞ്ചരക്കണ്ടി ഓടക്കടവ് കിനാലൂർ ഹരിശ്രീൽ ഹരീന്ദ്രനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും റിമാൻഡിൽ കഴിഞ്ഞിരുന്ന ഇയാൾ പിന്നീട് ജാമ്യത്തിലിറങ്ങുകയും ചെയ്തിരുന്നു. സംഭവത്തിന് 1 മാസം മുമ്പാണ് വിൽന ബാങ്കിൽ താൽക്കാലിക ജീവനക്കാരിയെ ജോലിക്കു കയറിയത്. മേലച്ചമ്പാട് യുവജന സംഘടനകളുടെയും സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ഇഫ്താർ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. പഞ്ഞന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ ഉദ്ഘാടനം ചെയ്തു. പാനൂർ CI VV ബെന്നി മുഖ്യ പ്രഭാഷണം നടത്തി. പാനൂരിനടുത്ത ചമ്പാട്ടെ സാംസ്കാരിക യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ ഇഫ്താർ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. പഞ്ഞന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്തു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവമേ മനുഷ്യൻ എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവോ, നീ ഭക്ഷണം കഴിക്കുമ്പോൾ നിന്ന് അയൽപക്കക്കാരന് പട്ടിണി കിടക്കരുത് എന്ന് പറഞ്ഞു എല്ലാവരും ഉണ്ടായിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതും ചെയ്തിട്ടുള്ളതും മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. പക്ഷെ പ്രിയമുള്ളവരെ, അടുത്ത കാലത്തായി നമുക്കറിയാം നമ്മൾ നേടിയെടുത്തിട്ടുള്ള സ്നേഹവും സാഹോദര്യവും ഒക്കെ തന്നെ നമ്മളിൽ നിന്നും വിട്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണത നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പാനൂർ CI VV ബെന്നി മുഖ്യ പ്രഭാഷണം നടത്തി. യുവാക്കൾ വഴിപിഴച്ചു പോകുന്നത് സമൂഹത്തെ അപകടത്തിലേക്ക് നയിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. മുതിർന്ന പൗരന്മാർ ഇക്കാര്യത്തിൽ ജാഗരൂകരായി ഇടപെടണമെന്നും CI ആവശ്യപ്പെട്ടു.
അല്ലെങ്കിൽ മതപരമായ കാര്യങ്ങൾ അത്രത്തോളം ഗ്രാഹ്യം ലഭിച്ച് അതിന്റെ ആ മൂല്യങ്ങളെ പറ്റി മനസ്സിലാക്കിയിട്ടുള്ള ആളുകളോ അല്ല. എന്നാൽ അവരെ ഒരുപറ്റം ആളുകൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് അതിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ട് അതിലേക്ക് വലിച്ചിഴക്കപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഒന്നിരണ്ട് ചെറുപ്പക്കാരുമായിട്ട് നേരിട്ട് സംസാരിക്കാനുള്ള സാഹചര്യം ഉണ്ടായ സമയത്ത് ഇതിന്റെ ഭവിഷ്യം എന്താണ് എന്നത് അവിടെ ചെന്ന ശേഷമാണ് കൃത്യമായിട്ട് അവർ മനസ്സിലാക്കിയത്. അതിൽ നിന്നും അവർക്ക് പിന്നോട്ട് പോകുവാനുള്ള അവരുടെ ആഗ്രഹവും അതോടൊപ്പം തന്നെ പ്രകടിപ്പിക്കുകയുണ്ടായി. പന്ത്യന്നൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഇ മോഹനൻ മാസ്റ്റർ അധ്യക്ഷനായി. സംഘാട സമിതി കൺവീനർ നസീർ ഇടവലത്ത് സ്വാഗതം പറഞ്ഞു. ഉസ്മാൻ മൗലവി വയനാട്, നാടകർത്ത് മുഹമ്മദ് പേരാമ്പ്ര, യൂനുസ് ലത്തീഫി, എം പത്മനാഭൻ, അഞ്ജന, പി സി കാത്തർക്കുട്ടി, കെ റസാഖ്, എം എം റയീസ്, പി സുവർണൻ, കെ ഹരിദാസൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലയിൽ നടപ്പിലാക്കുന്ന കണ്ണൂരിന് ഒരു ഹരിത കവച പദ്ധതിയുടെ ഭാഗമായി 100,000 വർഷത്തെ ഗൾ വെച്ച് പിടിപ്പിക്കുന്നു. പദ്ധതിയുടെ പാഞ്ഞൂർ ഏരിയാതല ഉദ്ഘാടനം ചോക്ലി നെടുമ്പുറത്ത് നടന്നു. കണ്ണൂരിനൊരു ഹരിത കവചം പരിപാടിയുടെ ഭാഗമായി സി പി എമ്മിന്റെ നേതൃത്വത്തിൽ 100,000 വർഷത്തേക്ക് നട്ടുപിടിപ്പിച്ചതിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ പാനൂർ ഏരിയയിലെ 16 ലോക്കലുകളിലെ 232 ബ്രാഞ്ചുകളിലും ഫലവൃക്ഷതൈകളും ഔഷധസസ്യകളും വെച്ചുപിടിപ്പിച്ചു. സി പി എം പാനൂർ ഏരിയാതല ഉദ്ഘാടനം ചുക്ലി നെടുമ്പ്ര മടപ്പുരയിൽ നടന്നു. മടപ്പുര ഭാരവാഹികളുടെയും പൊതുജനങ്ങളുടെയും പങ്കാളിത്തത്തോടെയാണ് പരിപാടി ഒരുക്കിയിരിക്കുന്നത്. സി പി എം ജില്ലാ സെക്രട്ടറിയേറ്റ് അംഗം പി ഹരീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തനങ്ങളും പരിസ്ഥിതിക്ക് അതീവ ഗുരുതരമായ ആഘാതം സംഭവിച്ചിട്ടുള്ള വർത്തമാനകാലത്ത് ജനങ്ങളാകെ പാനൂർ ഏരിയ സെക്രട്ടറി കെ ഇ കുഞ്ഞബ്ദുള്ള അധ്യക്ഷനായി. ചുക്ലി പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ രാഗേഷ്, പരിസ്ഥിതി പ്രവർത്തകൻ പി കെ ദയാനന്ദൻ, പി ടി കെ ഗീത, ഇ കെ രതി, പി കെ മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിക്കുന്നു. മുസ്ലിം ലീഗ് പാനൂർ നഗരസഭാതല ഉദ്ഘാടനം പെരിങ്ങത്തൂരിൽ നടന്നു. മുസ്ലിം ലീഗ് പാനൂർ നഗരസഭാതല പരിസ്ഥിതി ദിനാഘോഷം പെരിങ്ങത്തൂർ ടി ടി ഐ പരിസരത്ത് സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് കൂത്തുപാറമ്പ് മണ്ഡലം സെക്രട്ടറി ഇ എ നാസർ വൃക്ഷത്തൈ നട്ടുകൊണ്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. എൻ പി മുനീർ അധ്യക്ഷനായി. എൻ പി കുഞ്ഞുമൊയ്ദ് മാസ്റ്റർ, ടി മഹറൂഫ്, നൌഷാദ് അണിയാരം, പൊറ്റേരി കുഞ്ഞമ്മദ് ഹാജി, അബ്ദുൽ മജീദ് ദാരിമി എന്നിവർ സംസാരിച്ചു. പാനൂർ നഗരസഭയിലെ 27-ാം വാർഡിൽ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. വാർഡ് കൌൺസിലർ ടി എം ബാബരാജ് മാസ്റ്ററുടെ നേതൃത്വത്തിലാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. പാനൂർ നഗരസഭ 27-ാം വാർഡ് കൌൺസിലറുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ തെരഞ്ഞെടുത്ത 100-ഓളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ സൗജന്യമായി വിതരണം ചെയ്തു. ടി എം ബാബരാജ് മാസ്റ്റർ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. കെ കെ രവീന്ദ്ര മാസ്റ്റർ അധ്യക്ഷനായി. സി കെ കൃഷ്ണകുമാരി, സി കെ രാഘവൻ, പി കൃഷ്ണൻ, ശശി പുറക്കാട്ട്, എം ടി കെ ബാലൻ തുടങ്ങിയവർ സംസാരിച്ചു. ബാഗും അതുപോലെ ഒരു ഇൻസ്ട്രുമെന്റ് ബോക്സുമാണ് ഇവിടെ നിന്ന് വിതരണം ചെയ്തത്. ഇതിനെ ഇത്തരം സംരംഭത്തിന് സഹായം നൽകുന്ന ആളുകൾക്ക് ഇനിയും ഭാവിയിൽ സർവശക്തനായ ദൈവം ഇത്തരം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ. പാനൂർ വൈറ്റ് സിൽക്ക് ടെക്സ്റ്റൈൽസ് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. എസ് പി പി തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. നിരവധി പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പാനൂർ വൈറ്റ് സിൽക്ക് ടെക്സ്റ്റൈൽസ് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. എസ് പി പി തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പാനൂർ പുത്തൂർ റോഡിൽ നഗരസഭാ ഓഫീസിന് മുന്നിലായാണ് വൈറ്റ് സിൽക്ക് ടെക്സ്റ്റൈൽസ് പ്രവർത്തിക്കുന്നത്. ആദ്യ വിൽപ്പനയും എസ് ബി പി തങ്ങൾ നിർവഹിച്ചു. പുതിയ സ്റ്റോക്കുമായാണ് വൈറ്റ് സിൽക്ക് ഒരിടവേളയ്ക്ക് ശേഷം നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. പെരുന്നാളിനെ വരവേൽക്കാൻ വൈവിധ്യ വസ്ത്രശേഖരവും ഫാഷൻ വസ്ത്രങ്ങളുടെ വിസ്മയലോകവുമാണ് മാനേജ്മെന്റ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Thank you.
ഹജ്ജ് ഉംറ യാത്രയിൽ കൊണ്ടുപോകാനുള്ള വസ്ത്രങ്ങളും ഇവിടെ ലഭ്യമാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. സാരീസ്, ചുരിദാർ, ലഹങ്ക, ഗൗൺ, ഷർട്ടിംഗ്, സൂട്ടിംഗ്, ഗേൾസ് ടോപ്പ്, ലേഡീസ് ടോപ്പ്, ദോത്തീസ്, മാക്സീസ്, ഇന്നർവെയർസ്, കിഡ്സ് വെയർ, ഓൾ റെഡിമെയ്ഡ് ഐറ്റംസ് തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് പാനൂർ വൈറ്റ് സിൽക്കിൽ ഒരുക്കിയിരിക്കുന്നത്. നിരവധി പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഇനിയൊരു ഇടവേള. ചരിത്രമുറങ്ങുന്ന തലശ്ശേരിയുടെ മടുത്തിൽ വിലക്കുറവിലും വിശ്വസ്തയിലും ജനപ്രസിദ്ധി ആർജിച്ച ശ്രീദേവി ടെക്സ്റ്റൈൽസിൽ പുതുപുത്തൻ സ്റ്റോക്കുകൾ എത്തിയിരിക്കുന്നു. ശ്രീദേവി ടെക്സ്റ്റൈൽസ് നിങ്ങളുടെ ധന്യമുഹൂർത്തങ്ങൾക്ക് നിറച്ചാർത്തേക വർണ്ണവസ്ത്രങ്ങളുടെ ശ്രേണിയുമായി. കല്യാണ പെണ്ണിന്റെ മനം കവരുന്ന വെഡിംഗ് സാരികളുടെ പുതുപുത്തൻ മോഡലുകൾ, എം സി എം ലൈഫ് സ്റ്റൈൽ ചുരിദാർ സെറ്റ്, ശ്രീഗണേഷ് ബോയൽ സാരി, വെഡിംഗ് സാരി, സിൽക്ക് സാരി, കോട്ടൺ സാരി, ഫാൻസി സാരി, കസവ് സാരി തുടങ്ങിയ വസ്ത്രങ്ങൾ ഹോൾസെയിൽ വിലയിൽ വിൽക്കപ്പെടുന്ന തലശ്ശേരിയുടെ സ്വന്തം വസ്ത്രാലയം, ഒപ്പം ലേഡീസ് ടൈലറിംഗും. ശ്രീദേവി ടെക്സ്റ്റൈൽസ്, ടെക്സ്റ്റൈൽ ഡിസ്ട്രിബ്യൂട്ടർ, ഫയാദ് കോംപ്ലക്സ്, ഒ വി റോഡ്, ഓൾഡ് ബസ് സ്റ്റാൻഡ്, തലശ്ശേരി. ചിംഗ്ലി സെറാമിക്സ് ഗ്രൂപ്പിന്റെ 7-ാമത് ഷോറൂം പാനൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിരുചികളും യഥാസമയം നിറവേറ്റാൻ ഉതകുന്ന ഫ്ലോറിംഗ്, വാൾ, സാനിറ്ററി തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ വിൽപ്പന ശൃംഖല. എല്ലാവിധ ഗുണനിലവാരത്തിലുമുള്ള വിട്ടിഫൈഡ് സെറാമിക് ഫ്ലോർ ആൻഡ് വാൾ ടൈൽസും ചിംഗ്ലിയിൽ മാത്രം ലഭ്യം. RAK സെലക്ട് ഷോറൂം, വൈവിധ്യമാർന്ന സെലക്ഷനുകൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ മാത്രം. നിങ്ങളുടെ സൈറ്റിൽ തികച്ചും സൗജന്യമായി ഡെലിവറി ചെയ്യും. ചിംഗ്ലി സെറാമിക്സ്, ATT മാൾ, ഓപ്പോസിറ്റ് പാനൂർ വെസ്റ്റ് UP സ്കൂൾ, തലശ്ശേരി റോഡ്, പാനൂർ. ഫോൺ 0492-314-673-7594-88662. ശശീന്ദ്ര ജ്വല്ലറി പാനൂർ. 50 വർഷത്തെ സേവന പാരമ്പര്യവുമായി പാനൂർ ജംഗ്ഷനിലെ ശശീന്ദ്ര ജ്വല്ലറി കാലത്തിനൊത്ത മാറ്റങ്ങളോടെ നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ശശീന്ദ്രയുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന ആഭരണങ്ങൾക്ക് പുറമെ മുംബൈ, കൊൽക്കത്ത, സിംഗപ്പൂർ മോഡൽ ആഭരണങ്ങളുടെയും വിപുലമായ ശേഖരം. BIS 916 ഹാൾമാർക്കഡ് സ്വർണ്ണാഭരണങ്ങളും ഫസ്റ്റ് ക്വാളിറ്റി വെള്ളി ആഭരണങ്ങളുടെയും ശേഖരം. ജന്മനക്ഷത്ര കല്ലുകളും ഒരുക്കിയിരിക്കുന്നു. ഏതു വരുമാനക്കാരനും സ്വർണം സ്വന്തമാക്കാനുള്ള ലഘു നിക്ഷേപ പദ്ധതികളും ആരംഭിച്ചിരിക്കുന്നു. ശശീന്ദ്ര ജ്വല്ലറി പാനൂർ. ഫോൺ 0490-231-238. GCC അസോസിയേറ്റ്സ്, കടവത്തൂർ റോഡ്, കല്ലിക്കണ്ടി. ഫോൺ 0490-246-2170. പരിഷ്കാരത്തിനും പരിവർത്തനത്തിനും വിധേയമാകുന്ന കാലഘട്ടങ്ങൾക്ക് അനുയോജ്യമായ പ്രമുഖ കമ്പനികളുടെ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി, പെയിന്റ് ഉൽപ്പന്നങ്ങൾ, ഇവയുടെ വിപുലമായ ശേഖരം. GCC അസോസിയേറ്റ്സ്, മാറിവരുന്ന ഗാർഹിക സങ്കല്പങ്ങൾക്ക് പുതുമയുടെ മെഴിവേകുവാൻ അതിനൂതന മോഡലുകളിലുള്ള മൾട്ടിനാഷണൽ കമ്പനികളുടെ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി, പെയിന്റ് ഉൽപ്പന്നങ്ങൾക്ക് തലശ്ശേരി മേഖലയിലെ അതിവിശാലമായ ഷോറൂം GCC അസോസിയേറ്റ്സ്, കടവത്തൂർ റോഡ്, കല്ലിക്കണ്ണി. ഹോം അപ്ലയൻസസ് ഹോൾസെയിൽ വിപണന രംഗത്ത് 25 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യത്തിന്റെ തിലക്കത്തിൽ വിലക്കുറവിന്റെ വിസ്മയവുമായി യൂണിറ്റി സ്റ്റീൽസിന്റെ നവീകരിച്ച ഷോറൂമിലേക്ക് സ്വാഗതം. പ്രമുഖ കമ്പനികളുടെ LED TV, ഹോം തിയേറ്റർ, മിക്സി, കുക്കർ, ഗ്യാസ് സ്റ്റൗ, അയൺ ബോക്സ്, പ്ലാസ്റ്റിക്, ക്രോക്കറി, സ്റ്റെയിൻലെസ് സ്റ്റീൽ, അലൂമിനിയം പാത്രങ്ങൾ തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ കമനീയ കലവറ യൂണിറ്റി സ്റ്റീൽസ്. യഥാർത്ഥ ഹോൾസെയിൽ വിലയിൽ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ യൂണിറ്റി സ്റ്റീൽസ്, നിയർ ന്യൂ ബസ് സ്റ്റാൻഡ്, തലശ്ശേരി. ഹൗസ് വാർമിംഗ് പാർട്ടികൾക്ക് മെട്രോ സ്കൂൾ ഓഫ് ഡ്രൈവിംഗ്. മെട്രോ സ്കൂൾ ഓഫ് ഡ്രൈവിംഗ് തലശ്ശേരി, ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. ഡ്രൈവിംഗ് പരിശീലന രംഗത്ത് 10 വർഷത്തെ സേവന പാരമ്പര്യം. ഡ്രൈവിംഗ് പ്രാക്ടിക്കൽ പരിശീലനത്തിന് പുറമെ മികവാർന്ന സാങ്കേതിക വിദ്യയുടെ പഠനം, തിയറി ക്ലാസുകൾ. വനിതകൾക്ക് വനിതാ പരിശീലകർ പരിശീലനം നൽകുന്നു. മെട്രോ സ്കൂൾ ഓഫ് ഡ്രൈവിംഗ് വാഹന സംബന്ധമായ എല്ലാവിധ ഹർജികളും തയ്യാർ ചെയ്തു കൊടുക്കുന്നു. മെട്രോ സ്കൂൾ ഓഫ് ഡ്രൈവിംഗ്, പിലാക്കണ്ടി പ്ലാസ, AVK നായർ റോഡ്, തലശ്ശേരി. ഫോൺ 049. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തലശ്ശേരി ഇല്ലത്താഴയിൽ പോലീസ് നടത്തിയ റെയ്ഡിൽ ബോംബും ബോംബ് നിർമ്മാണ സാമഗ്രികളും കണ്ടെത്തി. 2 ബോംബും 8 സ്റ്റീൽ കണ്ടെയ്നറുമാണ് പിടിച്ചെടുത്തത്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അവാർഡ് കോടിയേരി മലബാർ കാൻസർ സെന്ററിന്.
സെഞ്ചറിന് അവാർഡ് ലഭിക്കുന്നത് ആറാം തവണ. അത്യാധുനിക സൗകര്യങ്ങളടങ്ങിയ സ്വകാര്യ ബസ് കണ്ണൂർ ജില്ലയിൽ സർവീസ് ആരംഭിച്ചു. സർവീസ് നടത്തുന്നത് കൂത്തുപറമ്പ് ആയിത്ത റൂട്ടിലോടുന്ന ജനകീയം ബസ്. ലോകകപ്പ് മത്സരം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കളിയാരവം വിപണിയിലുമെത്തി. ഇഷ്ട ടീമുകളുടെ ജേഴ്സിയും പതാകയും നിർമ്മിച്ച് ചെറുകിട ഗാർമെന്റ്സ് യൂണിറ്റുകൾ. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.